ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ആർട്ട് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈർക്കൾ വെച്ചിട്ട് ഒരു ക്രാഫ്റ്റാണ്. ഇത് നല്ല ചിലവൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ, നല്ല സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ക്രാഫ്റ്റാണിത്. ഇത് ഫ്ലവർ പോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഈർക്കൾ വെച്ച് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തത് എന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനം, ഞാൻ രണ്ട് പച്ച ഈർക്കൾ എടുത്തിട്ടുണ്ട്. ഉണങ്ങിയത് എടുക്കരുത്, ഞാൻ പച്ചയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിലായതുകൊണ്ടാണ് പാത്രത്തിൽ വെച്ചിട്ട് കാണാത്തത്. പിന്നെ ഇത് മെഴുകുതിരിയാണ്, ഞാൻ കത്തിച്ച് കത്തിച്ച് ചെറുതായി പോയതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യാമെന്ന് നോക്കാം. ഇത് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് ഈർക്കളൊന്നും പോരാ, കുറച്ച് ഈർക്കൾ വേണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഈർക്കൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓയിൽ കുറച്ചെടുത്തിട്ട് ഈ ഒരു ഈർക്കൽമൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. അടി മുതൽ അവസാനം വരെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു മരക്കഷ്ണം വേണം. നിങ്ങൾ എന്തെങ്കിലും പൈപ്പ്, പി വി സി പൈപ്പ് അങ്ങനെ എന്തെങ്കിലും എടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഈ ഓയിൽ പറ്റിയ രണ്ട് ഈർക്കൾ അടി ഇങ്ങനെ ഇതുമ്പോൾ ചുറ്റി കൊടുക്കണം. അവിടെ താഴത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇങ്ങനെ മുറുക്കി പിടിക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. ഓയിൽ കുറച്ചൊന്ന് പറ്റിയാൽ മതി, നമുക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിത് ചുറ്റിട്ടുണ്ട്. ഞാൻ അടിഭാഗവും മോൾ ഭാഗവും ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ടാണ്. നിങ്ങൾ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചാലും മതി. ഇനി നമുക്കിത് മെഴുകുതിരിൻ്റെ താഴത്തെ അതിങ്ങനെ ചൂടാക്കി കൊടുക്കുക. ഈ ഒരു ഈർക്കൾ ഇങ്ങനെ ചൂടാക്കി കൊടുക്കാം. ഈ ഒരു ഈർക്കൾ മുഴുവനായിട്ട് ഇങ്ങനെ മെഴുകുതിരിൻ്റെ അടിയിൽ വെച്ചിട്ട് നല്ല ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മെഴുകുതിരിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ അയച്ചു നോക്കാം. അയച്ചു നോക്കിയിട്ട് ഇത് റെഡി ആയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്നും കൂടി ചുറ്റിട്ട് ആക്കിയാൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഒപ്പരം ചെയ്യാം. അതൊക്കെ ചെയ്യുമ്പോൾ നല്ല സൂക്ഷിച്ച് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഈർക്കൾ നന്നായിട്ട് വളഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുറേ എണ്ണം ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു ഈർക്കൾ നമ്മൾ ഈ ഒരു കത്തിച്ച ഈർക്കളിൻ്റെ മുകളിലായിട്ട് കുറേ കരിയൊക്കെ ഉണ്ടാവും. നമ്മൾ തീ കത്തിച്ചതായതുകൊണ്ട് കുറേ കരിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒക്കെ ഒന്ന് തുടച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ ഞാൻ കുറേ ഈർക്കൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കഴുകിയെടുത്തു. എന്നിട്ടും അതിൻ്റെ കൈമലൊക്കെ കരിയായിട്ടുണ്ട്. അപ്പോൾ നല്ലൊന്ന് കഴുകിയിട്ട് തുടച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുമാതിരി പെയിൻ്റ് അടിച്ചെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻ്റ് അടിച്ചെടുക്കാം. ഞാനിവിടെ ബ്രൗൺ കളറാണ് അടിക്കുന്നത്. എല്ലാ ഈർക്കളും ബ്രൗൺ കളർ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വളഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ ഒരു എന്താണ് ഈർക്കൾ കൊണ്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇനി ഓരോ ഫ്ലവർ പോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു സാധനമാണിത്. അപ്പം ഇങ്ങനത്തെ കുറേ എണ്ണ ഞാൻ ചെയ്തെടുത്തു. ഇത് ഇതിൽ ബ്രൗൺ കളർ അടിച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്തു. ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഫ്ലവർ പോട്ടാണ്. ഇത് എന്നിട്ട് ബ്ലാക്ക് ഇനാമൽ പെയിൻറ്റ് അടിച്ചിട്ട് വെച്ചതാണ്. ഇത് നല്ല ഉണങ്ങിയിട്ടില്ല. ഇതിങ്ങനെ കൈമൽ ഇങ്ങനെ ഒട്ടണൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പൂവ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ഈർക്കളില്ല, ഈർക്കൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല ഫിറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇങ്ങനെ കുത്തി വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ പൂവ് നിറച്ചത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഈ ഈർക്കളൊക്കെ ഇട്ട് വെക്കുന്നത്. ഇതാണ് ഇന്ന് നമ്മൾ ചെയ്ത വർക്ക് എന്ന് പറയുന്നത്, ഈർക്കൾ വെച്ചിട്ട് ചെയ്ത വർക്ക്. ഇത് ഞാൻ ഈ ഒരു ഫ്ലവർ പോട്ടിൻ്റെ ഉള്ളിൽ പൂവ് നിറച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കുത്തി വെച്ചതാണിത്. ഇത് ഇതിൽ നമുക്ക് കുറച്ച് ഡെക്കറേഷൻ പണിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് തീർക്കാം. ഞാനിവിടെ കുറച്ച് മുകളിലും മുത്തൊക്കെ പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസ് ഒക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒക്കെ ഒന്ന് ഓരോ ഈർക്കലിൻ്റെ അറ്റത്തായിട്ട് മുത്തൊട്ടിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഓരോ ഈർക്കലിൻ്റെ മുകളിലായിട്ട് ഞാൻ മുത്ത് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചിട്ടില്ല, മുത്തങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. പേളിൻ്റെ മുത്തും പിന്നെ പഴയ മാലയുടെ മുത്തൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ കളർ പേപ്പറിൽ പൂമ്പാറ്റനെ വരച്ചിട്ട് അത് വെട്ടിയെടുത്തു. വെട്ടിയെടുത്തിട്ട് ഈ ഒരു ഈർക്കലിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തതാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.